100 വർഷത്തിലേറെയായ ആളുകളെ പേടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അത്ഭുത ബ്രിഡ്ജിനെ പറ്റിയാണ് ഈ വീഡിയോ. 1895 സ്കോട്ട്ലൻഡിലുള്ള ഡംബാർട്ടൺ എന്നൊരിടത്ത് പണി കഴിപ്പിച്ച പാലമാണ് ഓവർടോൺ ബ്രിഡ്ജ്. കാൽനടക്കാരും നായ ഉടമകളും ഒരുപോലെ ഭയക്കുന്ന ഈ ബ്രിഡ്ജിന് ഒരു പ്രത്യേകതയുണ്ട്. നാളിതുവരേക്ക് കുറഞ്ഞത് 300ഓളം നായകളെങ്കിലും ഈ പാലത്തിൽ നിന്ന് ചാടിയിട്ടുണ്ട്. അതിൽ 50ഓളം നായ്ക്കളെങ്കിലും മരിച്ചിട്ടുമുണ്ട്. മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ട നായ്ക്കളിലാകട്ടെ വീണ്ടും താഴേക്ക് ചാടാനുള്ള പ്രവണതയാണ് ഉണ്ടായിട്ടുള്ളത്. തുടർച്ചയായി ഇതിലെ കടന്നുപോകുന്ന നായ്ക്കൾ ആത്മഹത്യ ചെയ്യുന്നതിന് പിന്നിലെ കാരണങ്ങൾ കണ്ടെത്താൻ ആർക്കും ഇതുവരെ സാധിച്ചിട്ടില്ല. ചില ആളുകൾ പറയുന്നത് ഇവിടെ ചില പാരാനോർമൽ ആക്ടിവിറ്റീസ് നടക്കുന്നുണ്ട് എന്നാണ്. അതേ ചുറ്റിപ്പറ്റിയുള്ള പ്രേതകഥകളും കുറച്ചല്ല. ഇതിന് ശാസ്ത്രജ്ഞർ നൽകുന്ന എക്സ്പ്ലനേഷൻ എന്തെന്നാൽ നായ്ക്കൾക്ക് മനുഷ്യരെക്കാൾ ആയിരക്കണക്കിന് ഇരട്ടി മണം പിടിക്കാനുള്ള ശേഷിയുണ്ട്. പക്ഷെ മനുഷ്യർക്കൊപ്പം കാഴ്ചശക്തി അവർക്കില്ല. പാലത്തിന് താഴെയുള്ള തോട്ടിൽ വസിക്കുന്ന പലതരം സസ്തനികൾ പുറപ്പെടുവിക്കുന്ന ശക്തമായ പലതരം സുഗന്ധങ്ങൾ ഈ നായ്ക്കളെ ആകർഷിക്കുന്നുണ്ട് എന്നാണ് കരുതുന്നത്. ഈ മണത്താൽ ആകൃഷ്ടരായി നായകൾ പാലത്തിൽ നിന്ന് ചാടുന്നു. എന്നാൽ ഈ ഒരു പോസിബിൾ എക്സ്പ്ലനേഷന് ശേഷവും ബാക്കി നിൽക്കുന്ന ഒരു ചോദ്യമുണ്ട്. എന്തുകൊണ്ട് ഓവർടോൺ ബ്രിഡ്ജിൽ മാത്രം ഇത് സംഭവിക്കുന്നു? ലോകത്ത് മറ്റൊരിടത്തും സംഭവിക്കുന്നില്ല. ഇതിന്റെ കാരണം എന്തായിരിക്കുമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്?